എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? പുൽപ്പള്ളി സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതികളായ മുൻ കെ പി സി സി ജനറൽ സെക്രട്ടറി കെ കെ എബ്രഹാം, ഒപ്പം തന്നെ ബോർഡ് അംഗമായിട്ടുള്ള കെ ടി സജീവൻ, ബാങ്ക് സെക്രട്ടറി അടക്കമുള്ളവരുടെ സ്വത്തുവകകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. പി എം എൽ എ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ്, അതായത് സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കോടതി നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. 4.34 കോടി രൂപയാണ് ഇങ്ങനെ കണ്ടുകെട്ടിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കെ കെ അബ്രാഹാമിനെ ചോദ്യം ചെയ്യാനായി ഇ ഡി കസ്റ്റഡിയിലെടുത്തിരുന്നത്. പിന്നീട് ബുധനാഴ്ച ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. നവംബർ 10 കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് തിരികെ കോടതിയിൽ ഹാജരാക്കി. പി എം എൽ എ കോടതിയിലായിരുന്നു കെ കെ അബ്രാഹാമിനെ ഹാജരാക്കിയത്. തുടർന്ന് 14 ദിവസത്തേക്ക് അദ്ദേഹത്തെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. അതിനിടെയാണ് ഇ ഡി മറ്റൊരു നടപടി കൂടി സ്വീകരിച്ചിരിക്കുന്നത്. കെ കെ അബ്രാഹാമിന്റെയും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടാളികളായിട്ടുള്ള മറ്റു പ്രതികളുടെയും എല്ലാം തന്നെ സ്വത്തുവകകൾ ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം 8 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് ഈ പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നത്. യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കാണിത്. അതിന്റെ പ്രസിഡന്റായിരുന്നു കെ കെ അബ്രഹാം, മുൻ കെ പി സി സി ജനറൽ സെക്രട്ടറി കൂടിയായ അദ്ദേഹം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്നായിരുന്നു കണ്ടെത്തൽ. നേരത്തെ ഇതേ വിഷയത്തിൽ കെ കെ അബ്രഹാമിനെ സംസ്ഥാന പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് കെ കെ അബ്രഹാം കെ പി സി സി ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. അതിന് പിന്നാലെ അദ്ദേഹം ജയിലിലടക്കപ്പെടുന്ന ഒരു സാഹചര്യം. പിന്നീട് അതിനുശേഷമാണ് ഇ ഡിയുടെ അന്വേഷണം വരികയും അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തത്. പിന്നീട് ഇപ്പോൾ നവംബർ 10 മുതൽ അദ്ദേഹം റിമാൻഡിൽ കഴിഞ്ഞു വരികയാണ്. അതിനിടെയാണ് ഇ ഡിയുടെ പുതിയ നടപടിയും വന്നിരിക്കുന്നത്. വൃന്ദ, പുൽപ്പള്ളി സഹകരണ ബാങ്ക് തട്ടിപ്പിൽ പ്രതികളായ മുൻ കെ പി സി സി ജനറൽ സെക്രട്ടറി കെ കെ എബ്രഹാം അടക്കമുള്ളവരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റേതാണ് നടപടി. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിയാസ് കെ എം ആർ.